വീണ്ടും വാർത്തകളിലേക്ക്. എസ് കെ എസ് എസ് എഫ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പരിസ്ഥിതി ബോധവൽക്കരണ സൈബർ മീറ്റ് ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ചന്ദ്രാപ്പന്നിയിൽ നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. രാവിലെ 10 മണിക്ക് ചന്ദ്രാപ്പന്നിയിൽ അൽസഫ മൈനി ഹാളിൽ എസ് എം കെ തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് ഓണംപള്ളി മുഹമ്മദ് ഫൈസി, ബഷീർ ഫൈസി ദേശമംഗലം, സിദ്ദീഖ് ബദരി, ഷഹീർ ദേശമംഗലം, അമീർ കൊടരിക്കര, നൌഫൽ ചേലക്കര തുടങ്ങിയവരും പങ്കെടുക്കും. ചെറു പുസ്തകങ്ങളുടെ നിർമ്മാതാവും നിരവധി റെക്കോർഡുകളുടെ ഉടമയുമായ സത്താർ ആദൂർ ചെറു പുസ്തകങ്ങളുടെ ഏറ്റവും വലിയ ശേഖരം എന്ന ഗിന്നസ് ലോക റെക്കോർഡ് നേട്ടത്തിലേക്ക് ഒരുങ്ങുന്നു. ശനിയാഴ്ച തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ ഗിന്നസ് പ്രതിനിധിയുടെ സാന്നിധ്യത്തിൽ സത്താർ ഗിന്നസ് നേട്ടത്തിലേക്കുള്ള ചുവട് വയ്ക്കും. 5 സെന്റിമീറ്റർ മുതൽ 1 സെന്റിമീറ്റർ വരെ നീളമുള്ള 3100 പരം പുസ്തകങ്ങളുടെ സ്വന്തം ശേഖരം അണിനിരത്തിയാണ് സത്താർ നിലവിലെ ഗിന്നസ് റെക്കോർഡ് ഭേദിക്കാൻ ഒരുങ്ങുന്നത്. ഇതിനായി പുസ്തകശേഖരം പ്രദർശിപ്പിക്കുവാനായി 21 അടി നീളവും 4 അടി വീതിയും 4 സെന്റിമീറ്റർ കനത്തിലുമുള്ള പ്രത്യേകം രൂപകൽപ്പന ചെയ്ത അലമാരയും തയ്യാറാക്കിയിട്ടുണ്ട്. 7.5 സെന്റിമീറ്റർ നീളമുള്ള 2913 പുസ്തകങ്ങളുടെ ശേഖരമാണ് നിലവിലെ ഗിന്നസ് റെക്കോർഡ്. ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ് ഹാട്രിക് ഉടമ കൂടിയാണ് വെള്ളറക്കാട് ആദൂർ സ്വദേശിയായ സത്താർ. സാഹിത്യ അക്കാദമി ഹാളിൽ രാവിലെ 9:30 സംഘടിപ്പിക്കുന്ന ചടങ്ങ് സഹകരണ ടൂറിസം വകുപ്പ് മന്ത്രി AC മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യും. റെക്കോർഡ് നിർണയം നടത്തിയ ശേഷം ഗിന്നസ് ഇന്ത്യ പ്രതിനിധി ഡോക്ടർ സുനിൽ ജോസഫ് ചടങ്ങിൽ ഗിന്നസ് റെക്കോർഡ് ഫലം പ്രഖ്യാപിക്കും. സത്താർ ആദൂർ, പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ KC സുബ്രഹ്മണ്യൻ, ബഫീഖ് ബക്കർ, ജലീൽ ആദൂർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ സ്കൂൾ ചെലോ പദ്ധതിയുടെ ഭാഗമായി കഴിമ്പ്രം SNVLP സ്കൂളിൽ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് അംഗം IV സുന്ദരൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. സുത്യർഹമായ പ്രവർത്തനങ്ങൾ അത് വളരെയേറെ നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്നതും അത് മഹത്തരമായ പ്രവൃത്തിയാണെന്ന് നമുക്ക് കാണാൻ നമുക്ക് തോന്നുന്നു. ഏതാണ്ട് നമ്മൾ ഈ 6-ാം തീയതിയോടനുബന്ധിച്ച് തന്നെ നോയമ്പ് എന്നൊരു പരിപാടി മുസ്ലിം സമൂഹം ആചരിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി തന്നെ ഇതിന് അല്പം മുന്നോടിയായി തന്നെ ഈ മഹത്തരമായ കാര്യം ചെയ്യുകയും അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്കൊരു മെസ്സേജ് കൊടുക്കുവാനും മറ്റുള്ളവർക്കൊരു നല്ലൊരു സന്ദേശം കൊടുക്കുവാനും മറ്റുള്ളവരെയും ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മഹത്തായ ഈ ഇതിൻ്റെ ബിന്ദുവിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള അവസരവും സൃഷ്ടിച്ചതിൽ വളരെയേറെ സന്തോഷം. സ്കൂൾ HM സുമ അധ്യക്ഷയായി. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ കൈപ്പമംഗലം ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് ആഷിഫ് കാട്ടൂർ വിഷയാവതരണം നടത്തി. PTA പ്രസിഡന്റ് നൌഷാദ് മാസ്റ്റർ, മിനി ടീച്ചർ തുടങ്ങിയവരും സംബന്ധിച്ചു. കൊടുങ്ങല്ലൂർ ഭഗവതി സേവാ സംഘം രൂപീകരിച്ചു. വലിയ തമ്പുരാന്റെ പ്രതിനിധി സുരേന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം മാനേജർ ഉഷ മുഖ്യ അതിഥിയായിരുന്നു. ശങ്കരൻകുട്ടി പണിക്കർ, രാമൻ ചോലയിൽ, ഷാജു പാലേരി, മനോജ് കോഴിക്കോട് തുടങ്ങിയവരും പ്രസംഗിച്ചു. അമ്മയുടെ സന്നിധിയിൽ വെച്ചുകൊണ്ട് ഇന്ന് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ദേവസ്വം മാനേജർ ഉഷ മേം, ചന്ദ്രസ്വാമി, സംഘടനയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, ബാക്കി എല്ലാവിധ ഭക്തജനങ്ങൾക്കും ഇതിൻ്റെ രക്ഷാധികാരി എന്ന നിലയ്ക്ക് ഞാൻ ആദ്യമായിട്ട് നിങ്ങൾക്കൊക്കെ ആശംസകൾ അർപ്പിക്കുകയാണ്. ഈ സംഘടന നമ്മളിവിടെ രൂപം കൊണ്ടിരിക്കുന്നത് കൊടുങ്ങല്ലൂർ അമ്മയുടെ കാരുണ്യത്തിലും കൊടുങ്ങല്ലൂർ മീനഭരണി മഹോത്സവങ്ങളും അതേമാതിരിയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും അമ്മയുടെ എല്ലാ പ്രവർത്തനത്തിനും നമ്മളൊരു കൂട്ടായ്മയോടുകൂടി എല്ലാ വർഷവും ചെയ്തു പോരുന്ന മാതിരി തന്നെ അതിഗംഭീരമായിട്ട്. വീണ്ടും പ്രധാന വാർത്തകൾ. എടവിലെങ്കിൽ BJP പ്രവർത്തകൻ കൊല്ലപ്പെട്ട കേസിൽ 4 CPM പ്രവർത്തകർ അറസ്റ്റിൽ. അരിയെത്താത്തതിനാൽ വിദ്യാലയങ്ങളിലെ ഉച്ചഭക്ഷണ പദ്ധതി അവതാളത്തിലേക്ക്. ചെറുപുസ്തകങ്ങളുടെ നിർമ്മാതാവും നിരവധി റെക്കോർഡുകളുടെ ഉടമയുമായ സത്താർ ആദൂർ ചെറുപുസ്തകങ്ങളുടെ ഏറ്റവും വലിയ ശേഖരം എന്ന ഗിന്നസ് ലോക റെക്കോർഡ് നേട്ടത്തിലേക്ക് ഒരുങ്ങുന്നു. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.